ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഒരു ഡയലോഗാണല്ലേ ഇത്. ഉറങ്ങാണ്ടിരുന്ന് പഠിക്കടാന്ന് പറയും. നമ്മൾ കോട്ടുവാ വിടുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു ഡയലോഗാണിത്. ഉറക്കം തൂങ്ങില്ല, ഇരുന്ന് പഠിക്കുക, ഇല്ലെങ്കിൽ ഉറക്കം തൂങ്ങാണ്ടിരിക്കുക എന്ന് കേൾക്കും. ഇനി നിങ്ങൾക്ക് പറയാം, ഇങ്ങനെ ഉറക്കം തൂങ്ങരുതെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ പറയാം, ഞാൻ ഉറക്കം തൂങ്ങുകയല്ല, പകരം എന്റെ തലച്ചോറ് അത്രയും വർക്ക് ചെയ്യുകയാണെന്ന് പറയാം. എന്ന കാര്യം തന്നെ നമുക്കത് വീഡിയോയിൽ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം വൈദ്യനാഥയ്യ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോട്ടുവാ വിടുന്നതാണ്. നമ്മൾ മാത്രമല്ല കോട്ടുവാ വിടുന്നത്, ഭൂമിയിൽ നമ്മളോടൊപ്പം ജീവിക്കുന്ന സഹജീവികളായിട്ടുള്ള മറ്റ് ജീവജാലങ്ങളും കോട്ടുവാ വിടുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, നായ, പൂച്ച ഇവയൊക്കെ നമ്മൾ ഓമനിച്ച് വളർത്താറുണ്ട്. അവര് തന്നെ കോട്ടുവാ വിടുന്നത് നമുക്ക് കാണാനാവും. അതുപോലെ തന്നെ പക്ഷികൾ, അവരും കോട്ടുവാ വിടുന്നുണ്ട്. കാക്കയും കോട്ടുവാ വിടും. പറയുമ്പോൾ നമുക്കൊരു പുതിയൊരു അറിവായിരിക്കാം ചിലപ്പോൾ അത്. കാക്കയും കോട്ടുവാ വിടാറുണ്ട്. അങ്ങനെ എല്ലാ ജീവജാലങ്ങളും കോട്ടുവാ വിടുന്നുണ്ട്. അപ്പൊ ഈ കോട്ടുവാ വിടുന്നെന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് മാത്രം ഉറക്കം വരുമ്പോൾ വിടുന്ന സാധനമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ നാം അറിയാതെ കോട്ടുവാ വരുന്നു, അത് നമ്മൾ ഉറങ്ങിപ്പോകുന്നു എന്നാണ് അവിടെ പറയുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ശരിക്കും എന്താണ് ഈ കോട്ടുവാ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് പലരും പറയും ഈ ഉറക്കം വരുമ്പോൾ വിടുന്നതാണ് കോട്ടുവാ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ശരീരത്തിൽ ഓക്സിജൻ ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾ കൂടുതൽ ഓക്സിജൻ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വലിയൊരു ശ്വസന പ്രക്രിയയാണ് ഈ കോട്ടുവാ എന്ന് പറയുന്നത്. അങ്ങനെ പറയുന്നവരുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പഠനങ്ങൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മളുടെ തലച്ചോറ് ഏറ്റവും കൂടുതൽ ഹീറ്റാകുന്ന സമയത്ത് അതിനെ കൂള് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയൊരു ദീർഘശ്വാസം എടുക്കുകയും അത് കോട്ടുവ എന്ന് പറയുന്ന രീതിയിൽ എടുക്കുമ്പോൾ, ആ കോട്ടുവ എടുക്കുന്ന സമയത്ത് നമുക്ക് വാ വഴി മാത്രമല്ല നമ്മൾ ശ്വാസം എടുക്കുന്നത്, വാ, മൂക്ക്, കണ്ണ്, ചെവി ഈ ദ്വാരങ്ങളിൽ കൂടിയെല്ലാം നാം ഒരേ സമയം അന്തരീക്ഷത്തിലുള്ള വായുവിനെ അകത്തേക്ക് എടുക്കുകയാണ്. ആ എടുക്കുന്ന വായു നമ്മളുടെ ഹൃദയ സ്പന്ദനത്തെ നിയന്ത്രിക്കുകയും അതിനോടൊപ്പം ബ്ലഡിനെ തണുപ്പിക്കുകയും ആ ബ്ലഡ് തലച്ചോറിൽ ചെല്ലുന്നതോടുകൂടി തലച്ചോറിനെയും തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് മുതലായവ. അതില് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിൽ ഒരു ഫാൻ ഉണ്ടാവും. ആ ഫാൻ വഴി ചൂട് കാറ്റ് പുറത്തോട്ട് വരുന്നുണ്ടാവും. അതെന്താ കാരണം? അതിനുള്ളിലുള്ള സർക്യൂട്ട് അല്ലെങ്കിൽ ആ പ്രോസസ്സർ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അത് ഹീറ്റ് ആവും. ആ ഹീറ്റ് ആവുന്ന സമയത്ത് ആ ഹീറ്റായിരിക്കുന്ന ആ എയറിനെ പുറത്തോട്ട് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിന് ഡാമേജ് ഉണ്ടാകാം. അപ്പൊ ഈ ഡാമേജ് ഉണ്ടാകാണ്ടിരിക്കാനായിട്ട് എക്സോസ്റ്റ് ആയിട്ട് വെക്കുന്നതാണ് ആ ഫാൻ. അതിനുള്ളിലുള്ള ചൂടിനെ പുറത്തോട്ട് കളയുക എന്നുള്ള ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. നമ്മളുടെ തലയിൽ അങ്ങനെ ഒരു ഫാൻ ഘടിപ്പിക്കാൻ പറ്റാത്തതിനാൽ നമ്മൾ ചെയ്യുന്നതാണ് ഈ കോട്ടുവ എടുക്കുന്നത്. ആ കോട്ടുവയിലൂടെ നമ്മളുടെ ബ്രെയിനിനെ നമ്മൾ തണുപ്പിക്കുകയാണ്. നമ്മളുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വർക്ക് ചെയ്ത ശേഷം അതിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോട്ടുവ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി ആര് ചോദിച്ചാലും പറയാം, കോട്ടുവ എടുക്കുകയാണെങ്കിൽ എന്റെ തല അത്രയും വർക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ കോട്ടുവ എടുക്കുന്നത്, അല്ലാണ്ട് ഉറക്കം വന്നുകൊണ്ടല്ല എന്ന് പറയാം. അപ്പൊ നിങ്ങൾ ചോദിക്കും, തല തണുപ്പിച്ചാൽ കോട്ടുവ ഇല്ലാണ്ട് എടുക്കാണ്ടിരിക്കാനാകുമോ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവും. തീർച്ചയായും അതിനു വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാരെ എടുത്തിട്ട് കുറച്ചു പേർക്ക് കുറച്ച് ഹീറ്റായിട്ടുള്ള ഒരു കവറിങ് തലയിൽ വെക്കുകയും കുറച്ച് കൂളിംഗ് ആയിട്ടുള്ള ഒരു കവറിങ് മറ്റു കുറച്ച് പേർക്ക് വെക്കുകയും ചെയ്തു. അങ്ങനെ വെക്കുമ്പോൾ 41% നമ്മളുടെ ഹീറ്റ് കവറിങ് ഉള്ള അവര് കോട്ടുവ എടുക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ 9% മാത്രമാണ് നമ്മളുടെ കൂളിംഗ് ആയിട്ട് വെച്ചേക്കുന്ന കവറിങ്ങോടുകൂടി വെച്ചേക്കുന്ന അവര് കോട്ടുവ എടുത്തത്. അപ്പൊ അതിന്റെ റിസർച്ച് നമുക്ക് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സാധ്യതകൾ ഇങ്ങനെയാണ് എന്നതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോട്ടുവ എങ്ങനെയാ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് അറിയാത്തൊരു വിഷയം പുതുതായിട്ട് പഠിക്കുമ്പോൾ, കൂടുതലും പ്രോബ്ലമാറ്റിക് പേപ്പേഴ്സ് പഠിക്കുമ്പോഴായിരിക്കും നമ്മൾ കൂടുതലും കോട്ടുവ വരുന്നത്. പലർക്കും പലതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ കോട്ടുവ എടുക്കുമ്പോൾ നമ്മുടെ തല അത്രയും വർക്ക് ചെയ്യുന്നു, തല ചൂടാകുന്നുണ്ട്, തലച്ചോറ് അത്രമാത്രം ചൂടാകുന്നുണ്ട്. ഒരു മിനി അല്ല, മെഗാ എന്ന് പറയാം. അതിനേക്കാളും നമ്മൾ കണ്ടിട്ടുള്ള കമ്പ്യൂട്ടറിനേക്കാളും വലിയൊരു സാധനമാണ് നമ്മുടെ തലച്ചോറ്. ആ സാധനം അത്രമാത്രം ചൂടാകുന്ന കൊണ്ടാണ് ഈ കോട്ടുവ എടുക്കുന്നത്. അപ്പോ ഇനി നിങ്ങൾ ആര് ചോദിച്ചാലും പറയുക, എന്റെ തലച്ചോറ് അത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ ആ തലച്ചോറിനെ അത്രമാത്രം യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കോട്ടുവ വരുന്നത്. ഇനി ടീച്ചർ ചോദിച്ചാലും
വീട്ടിൽ ചോദിച്ചാലും പറയാൻ ഒരു എക്സ്ക്യൂസ് ആയി. പക്ഷെ അത് നിങ്ങൾ അതുപോലെ യൂസ് ചെയ്താൽ മാത്രമേ അത് ഫലം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കോട്ടുവ എടുക്കുമ്പോൾ നമ്മളുടെ തലച്ചോറിനെ തണുപ്പിക്കാനാണ്, അല്ലാണ്ട് ക്ഷീണം വന്നുകൊണ്ടല്ല എന്ന് നമുക്ക് എല്ലാവരോടും പറയാനാകണം. ഇനി നിങ്ങൾക്ക് വേണ്ടി ഒരു കോട്ടുവ ഞാനും എടുക്കുകയാണ്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ കോട്ടുവ വിട്ടിട്ടുണ്ടോ? ചിലപ്പോൾ കോട്ടുവ വിടാണ്ട് നിങ്ങൾക്ക് ഇത് കാണാനാവില്ല. ഒരാൾ കോട്ടുവ വിട്ടാൽ ഉടനെ നമുക്കും കോട്ടുവ വിടണമെന്ന് തോന്നും അല്ലേ? അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെമലിയൻ എഫക്ട് അല്ലെങ്കിൽ നോൺ കോൺഷ്യസ് മിമിക്രി എന്ന് പറയും. അതായത് ഒരാൾ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് അത് അനുകരിക്കാനുള്ള ഇത് നാം അറിയാതെ തന്നെ അത് അനുകരിച്ചു പോകും. ചിലരെ ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നതായി നമ്മൾ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ അവരിൽ ഉണ്ടാകുന്ന ചിലപ്പോൾ അവർ പിരിവം ഒന്ന് അനക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ നമ്മളുടെ പിരികവും ഒന്ന് അനങ്ങും. അതാണ് ഈ കെമലിയൻ എഫക്ട് എന്ന് പറയുന്നത്. ആ ചുറ്റുപാടിൽ എന്ത് സംഭവിക്കുന്നോ അത് നാം അറിയാതെ നമ്മൾ തന്നെ അത് പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഒരാൾ കോട്ടുവ വിടുന്നത് കാണുമ്പോൾ നമുക്കും ഒരു കോട്ടുവ വിടണം എന്ന് തോന്നുന്നത്. ഈ കാര്യം നിങ്ങൾക്ക് പുതിയൊരു അറിവായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഇതൊരു പുതിയ അറിവാകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാര്യം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ കോട്ടുവ വിടാണ്ട് ഈ വീഡിയോ മൊത്തം കാണാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് തുടർന്ന് വരുന്നതായിരിക്കും. ഇതേപോലെ നാം അറിയേണ്ടതും ഇത് കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ അറിയേണ്ട ഒരു കാര്യമാണ്. ഞാൻ തന്നെ ഇത് അറിഞ്ഞത് വളരെ ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഈ ഒരു കാര്യം മനസ്സിലായി എന്നുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.